പാലിയക്കര ടോൾ പ്ലാസയിലെ പിരിവ് തുടങ്ങിയിട്ട് 12 വർഷമാവുകയാണ്. മുടക്കുമുതലും അതിന്റെ ഇരട്ടിയും നേടിയിട്ടും ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എന്ന ടോൾ കമ്പനി പിരിവ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രതിഷേധം ഉയരുകയാണ്. ഒരു വ്യാഴവിട്ടത്തിനിപ്പുറം 10-ലേറെ ബ്ലാക്ക് സ്പോട്ടും 30-ലധികം അപകട മേഖലയുമാണ് നാലുവരിപ്പാതയിലുള്ളത്. ടോൾ പ്ലാസ ആരംഭിച്ച് 11 വർഷവും 5 മാസവുമായി 721.17 കോടിയാണ് ആകെ ചെലവ്. 1210 കോടി പിരിച്ചു എന്നാണ് കണക്കുകൾ. കരാറിൽ പറയുന്ന പ്രവൃത്തികൾ സമയബന്ധിതമായി ചെയ്യാത്തതിനാൽ 1290 കോടി ദേശീയ ഹൈവേ അതോറിറ്റി പിഴച്ചുമതി. തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ ഗുരുതരമായ വീഴ്ചയാണ് നടത്തിയിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ ഈ കമ്പനിയെ ടോൾ പിരിവിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് വളരെ അടിയന്തരമായിട്ട് NHAI ചെയ്യേണ്ടത്. NHAI നടത്തിയ സുരക്ഷാ ഓഡിറ്റിംഗിലും ഗുരുതര വീഴ്ച കണ്ടെത്തി. 50-ലേറെ വിവരാവകാശ രേഖകളിലൂടെ ഇക്കാര്യം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. 13 ബ്ലാക്ക് സ്പോട്ടുകളും 30 അതിതീവ്ര അപകട മേഖലയും പാതയിലുണ്ട്. സുഗമ യാത്ര ഒരു സ്വപ്നം മാത്രമാണ് ഹൈവേയിൽ. സംസ്ഥാന ഗവൺമെന്റിന് ഇതിലൊരു ഉത്തരവാദിത്തം ഉണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജനങ്ങളോടുള്ള കടപ്പാടും ബാധ്യതയാണ്. അപ്പോൾ ജനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ജനങ്ങളെ പിഴിയുന്ന കൊള്ളയടിക്കുന്ന ഇതിനെതിരെ ആദ്യം പ്രതികരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇപ്പം നമ്മളെപ്പോലെയുള്ളവർ പറയുമ്പോൾ അത് രാഷ്ട്രീയമാക്കി മാറ്റി പല തട്ടുകളിലായി രാഷ്ട്രീയത്തിൻ്റെ വേർതിരിവിൽ നിന്ന് സംസാരിക്കുകയാണ്. നമുക്കതല്ല വേണ്ടത്. ഇത് NHAI കൊണ്ട് ഇടിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്താൽ ഉറപ്പായും ഇത് കേന്ദ്ര ഗവൺമെൻറ്റിനെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഈ കമ്പനിയെ ഒഴിവാക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു കമ്പനിയെ എത്രയും വേഗം ഒഴിവാക്കണമെന്ന ആവശ്യം വളരെ നാളുകളായി ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ മന്ത്രിമാരും MPമാരും MLAമാരും പ്രതികരിക്കുന്നുണ്ടെങ്കിലും നടപടിയാവുന്നില്ല. പരസ്പരം പഴി ചാരുന്നതിന് പകരം രാഷ്ട്രീയ ഭേദമന്യേ പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തിപ്പെടുകയാണ്. ജനങ്ങൾ കബളിപ്പിക്കപ്പെടുകയാണ് എന്നതും വസ്തുതയാണ്.